हाई फ्रेंड्स वेलकम बैक टू माय चैनल अब यानी ना स्वादिष्ट ना टेस्टी आईटर ब्लूबेरी केकुमान अब यानि रू ब्लूबेरी केक का रेसीपी तुम्हें पशे रू रील या ब्लूबेरी केक अब अद डीटेल या कलर या यूस पर अब ई वीडियो लास्ट वे का अब नमुक ब्लूबेरी केकने नोक अब ईर के वेट या अंज मुटेट इन नमुक मुट वे मजेकूड वेर्तिरक अब या रूम वेर्तिरचु अब ना प्रत्येक श्रद्धि नाम बौल ना क्लीन आना वे अंश पा अब बीट आुक्सल वे अंश पा ना बीट कू अब या वेद नोल स्टिफाइट बेटेड़ी कुड़ापोल ता वी आर्वती बीट अमुक मं बीट आदमी वे बीट वे मजेट अंश पा पक्षे मं बीट वे आीणाल कुमार अब नमुक आदमी वे बीट वैचुट या मं बीट अूट या मुका कप पंचसारेटें पड़ा पंचसार मुका कपड़ा अब पड़ाने निदों पड़े यूस कुछ पड़ाने पेट बीट कौन अब नाम आदमी मं जस्ट बीट नाम पंचसार कुछ कुछ नोल बीट अगर नमुक मु पंचसार अगे नोल पंचसार ना बीटावे इत नमें मुट मं या पंचसार बीट नोल और वाइट कलर वन अब याते विटे ना मं बीट समयत आदमी वैन कुछ वैन लाइसेंस और टीसपून वैन लाइसेंसूँ या आड्डो अंतिम या का कप सणफ्लवर ऑयलूड़ी आ वीडियो मिस्सापये अब अत्र मेट नमुक इंटर वेट ड्रई इंग्रीडियेंट्स रेडी आंका कप मैदानो अद अंज मुटेद और कपाणी ना मुट मूँ अब इनि या टीसपूं बेकिंग पाउडर चेर्त अब काल टीसपू बेकिंग सोड चेर्त और पिंज उप इत्र चेर्त ना नाईटे मिक्स और मूं प्रावश्य मिक्स अत्र ना नमें केक सॉफ्ट वरानी पोंंगी वरान नोल सहायक इतना नाम अरचुम नाम ना मिक्स कोटो कम वश तो बेकिंग सोडा बेकिंग पउडर नरेंपलैया नमें केर लेवल नीती पोंंगी वरू अब नमें ड्राई इंग्रीडियेंट्स इवे रेडी आईटी नमक नमें वेट इंग्रीडियेंट कुछ कुछ चेर मिक्स मिक्स नाम नरते मुटे वे बीट वे अब अब कुछ नाम ड्राई इंग्रीडियेंट्स अरचि कुछ अगर रूम कुछ कुछ मिक्स अब नमुक ना सूखे मिक्स पटू अगर ना रूम कुरेश कुरेश नाईट मुझे मिक्स आदमी कुछ ड्राई इंग्रीडियेंट नमुक कुछ नमें मुटे वे बीट वैचे अब अब कुछ मिक्स अगर नमुक अब मुन इन मिक्स पदक कट आोल मेतड पदक पदक मिक्स अब ना बैटर या मिक्स इन नमक वे मेन इंग्रीडियेंट ब्लूबेरी क्रश इतर ब्लूबेरी क्रशा या वांगी अब अल मू टेबून याड़क अब इतना जस्ट मिक्स कुरे मिक्स आवश्यक जस्ट अव रीती मिक्स अंतम या ना के बटर पेपर इट रेडी आचार इत नाम ओवन सोस् पानी ई के वाणी अब यानि पान प्री हीटी वैचर पत् मिनट प्री हीटी वैचार अब ना बैटर शेम नोल टाप एयर बबल्स वेट अब ना पान चूड़ी इन अल्पे नमें के नमुक वैचा इतचम अगर वेट इटक मीडियम फ्लैम मरक प्री हीटे मीडियम फ्लैम मरक अब यानि ना पान अटचानी मिले और वेट वैचार 45 मिनट नमक वेट इत नोल बेक वरान
അപ്പോൾ 45 മിനിറ്റ്സ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. നമ്മുടെ കേക്ക് ഇവിടെ നല്ലതുപോലെ ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ക്രീമൊക്കെ ഓൾറെഡി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്ന വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. വേണ്ടുള്ളവർ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഞാൻ ഒരു 3 ലെയറായിട്ട് നമ്മുടെ സ്പോഞ്ച് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ടേൺ ടേബിളിൻ്റെ പുറത്തോട്ട് ഒരു കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ലെയറ് വെച്ച് കൊടുക്കുകയാണ്. നല്ല മണമാണ് കേട്ടോ. ഈ കേക്ക് ഒന്ന് ബേക്കായി വരുമ്പോഴേക്കും ബ്ലൂബെറിയുടെ ഫ്ലേവറൊക്കെ നല്ലതുപോലെ തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം ഞാൻ എന്താ ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് നല്ലതുപോലെ വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ 1 കപ്പ് വെള്ളത്തിൽ 1/2 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുള്ള ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന വിപ്പിംഗ് ക്രീം ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് ബാഗിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല എളുപ്പമാണ്. ഇനി നമുക്ക് വേണ്ടത് ദ ബ്ലൂബെറിയുടെ ക്രഷ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഓരോ ലെയറിലും ക്രീം സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും നമുക്ക് നല്ലപോലെ ആ ബ്ലൂബെറിയുടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ നല്ല ഫ്ലേവറും ആണ് ബ്ലൂബെറി കേക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ആ ബ്ലൂബെറിയുടെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ അല്ലേ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് ആ ഓരോ ലെയറിലും നല്ലതുപോലെ ഈ ബ്ലൂബെറിയുടെ ക്രഷ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ അടുത്ത നെക്സ്റ്റ് ലെയറിലും ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അടുത്ത ലെയറിൽ ഞാൻ അത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് ലെയറും വെച്ചിട്ട് ഞാൻ മൊത്തത്തെ ഒന്ന് ക്രീം വെച്ചിട്ട് ക്രാം കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മൊത്തത്തെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ക്രീമൊക്കെ നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒന്നുകൂടി ഫിനിഷ് ചെയ്തെടുക്കാം. ആ ഒരു ടൈമിൽ ഞാൻ കേക്കിൻ്റെ മുകളിലേക്ക് ചെയ്യാനുള്ള ഗ്ലേസ് റെഡിയാക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് വെള്ളമാണ് ഈ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ കളർ, റെഡ് കളറ് ഞാൻ എന്താ ഇവിടെ 1 ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ 1 ഡ്രോപ്പ് ബ്ലൂ കളർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജെൽ കളറാണ്. പക്ഷെ ഗ്ലേസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ലിക്വിഡ് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 1/2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ 2 ഡ്രോപ്പ്, ഓരോ ഡ്രോപ്പ് വീതം ഓരോ കളറും ചേർത്തെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പർപ്പിൾ കളർ കിട്ടാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കറക്റ്റായിട്ട് പർപ്പിൾ കളർ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത്, ഇപ്പോൾ ഞാനൊരു 2 കേക്ക് ഇതുപോലെ സെയിം കേക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര എടുത്തത്. അല്ലെങ്കിൽ 1/4 കപ്പ് എടുത്താൽ മതിയാവും വെള്ളം. ഇപ്പം ഞാൻ എന്നിട്ട് ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1/4 കപ്പാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 2.5 ടേബിൾ സ്പൂൺ എടുക്കുക. ഇതിൻ്റെ പകുതി എടുക്കുക. നമ്മൾ 1 കേക്കിന് മുകളിൽ ഗ്ലേസ് ചെയ്യാനാണെങ്കിൽ 1/4 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൻ്റെ 1/2 എടുത്താൽ മതിയാവും. അപ്പോൾ ഇവിടെ 1/2 കപ്പ് വെള്ളത്തിന് ഞാൻ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 1/2 കപ്പ് വെള്ളം, 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, പിന്നെ ഫുഡ് കളർ, ഇത്രയും കൂടെയാണ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂൺ ബ്ലൂബെറിയുടെ ക്രഷ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നാൽ മാത്രമല്ലേ നമുക്ക് ആ ബ്ലൂബെറിയുടെ ഫ്ലേവറും ഒരു ടേസ്റ്റും ആ ഗ്ലേസിലും കൂടി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഗ്ലേസ് മാത്രമാകുമ്പോൾ നമുക്ക് കേക്കിൽ ആ ഒരു പ്രത്യേക ചവ വരാനുള്ള ഒരു ഇത് വരും, കോൺഫ്ലവറൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം പക്ഷേ ഈ ഒരു ക്രഷും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഗ്ലേസിന്. അപ്പോൾ ഇത് നമുക്കൊരു അല്ലാതെ വാങ്ങിക്കണമെങ്കിൽ 100 സംതിങ് രൂപയാവും ഒരു ഗ്ലേസ് ബ്ലൂബെറിയുടെയൊക്കെ വാങ്ങിക്കണമെങ്കിൽ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം ഈസി ആയിട്ട് തന്നെ. ഇപ്പം നമ്മുടെ കളറൊന്നും കൂടെ ലൈറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇത് ഒന്നും കൂടെ ചൂടായി വരുമ്പോൾ കുറച്ചും കൂടെ കളറായിക്കോളൂ. അപ്പോൾ നമ്മൾ കൈവിടാതെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കോൺഫ്ലവറൊക്കെ ചേർത്തില്ലേ, അപ്പോൾ അതൊന്ന് കട്ടായി പോവും. ഇപ്പോൾ കണ്ടത് ഈ ഒരു പരുവായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ ഇതിൽ 1 ഡ്രോപ്പ് റെഡ് കളർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 ഡ്രോപ്പ് റെഡ് കളറും 1 ഡ്രോപ്പ് ബ്ലൂ കളറും ആണ് ഇതിന് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 1 കേക്കും കൂടെ നേരത്തെ കാണിച്ചില്ലേ, ഏതാ ഒരു ഫുൾ ഇങ്ങനെ ഒഴിക്കുന്ന കേക്ക് കാണിച്ചില്ലേ ഒരു വെഡിങ്ങിൻ്റെ, അതിനകത്ത് ഞാൻ 3 ഡ്രോപ്പ് റെഡ് കളറും 1 ഡ്രോപ്പ് ബ്ലൂ ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത്, 1/4 കപ്പ് വെള്ളം എടുക്കുന്നതിൽ. കാരണം അപ്പോൾ കുറച്ചും കൂടെ ഒരു മെറൂണിഷ് കളർ നമുക്ക് കിട്ടും.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആറാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ കേക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ലൈൻസ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ നടുക്ക് ഇങ്ങനെ ഒരു ബൗള് വെച്ചിട്ട് നമുക്ക് പേരെഴുതാനുള്ള സ്പേസിൽ ഞാൻ ഒരു ബൗള് വെച്ചിട്ട് ബാക്കിയുള്ള പോർഷനിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ജസ്റ്റ് നോസിലൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബ്ലൂബെറിയുടെ ഒരു ഫീല് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കേക്ക് കാണുമ്പോൾ നമ്മൾ കേക്കിൻ്റെ മുകളിൽ ബ്ലൂബെറി വെച്ചിരിക്കുന്നതായിട്ട് തന്നെ തോന്നും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഒരു രണ്ട് റോ പോലെ ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പേരൊക്കെ എഴുതിയതിന് ശേഷം ഞാൻ ആ ഒരു നമ്മൾ വെച്ചിരുന്നില്ലേ ബൗൾ വെച്ചിരുന്ന ആ ഒരു പോർഷനിലും കൂടി ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നമ്മുടെ ഗ്ലേസ് ആക്കി കൊടുത്തിട്ട് എന്താ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അതിങ്ങനെ ഒഴുകി ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാം മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ഭംഗിയാണ് അപ്പോൾ കാണാനായിട്ട്. ഈ ഒരു ബ്ലൂബെറി ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് നല്ലൊരു ലുക്കാണ് കാണാനായിട്ട്. ഇപ്പോൾ കണ്ടത് ഇതുപോലെ വരും. ഇനി നമുക്കിതിൻ്റെ ഇത് ബാക്കിയുള്ള പോർഷൻ വൈറ്റ് പോർഷനിലും കൂടി നമുക്ക് ആ ജെല്ല് ആ ഗ്ലേസ് ഗ്ലേസ് ജെല്ല് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ലെയറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ബ്ലൂബെറി. അപ്പോൾ ഞാനതും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പേരെഴുതിയതിന് ശേഷം അതിൻ്റെ ആ ഒരു സൈഡിലും കൂടി ഒന്നും കൂടി ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നില്ലേ ബ്ലൂബെറി ഇരിക്കുന്നതായിട്ട്. അപ്പോൾ ഇങ്ങനെ ഇതാ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പേരെഴുതിയിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ താഴെ കൂടി ഞാൻ കുറച്ചൊരു ബോട്ടർ കണക്ക് കൊടുത്തിട്ടുണ്ട് കുഞ്ഞ്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ നോസിലൊന്നും ഉണ്ടാകാതെ ചെറിയ ഡോട്ട്സ് കൊടുത്തതാണ്. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഞാൻ ഫൗണ്ടൻ്റെ വെച്ച് പേരെഴുതിയിട്ട് അതിൽ എഴുതി കൊടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ചുറ്റും കൂടി ബാക്കി ബ്ലൂബെറീസ് ഇരിക്കുന്ന പോലെ ഇതേ സെയിം പ്രൊസീജിയർ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. കണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ ഈ കേക്ക്? ഇതുപോലെ ഞാൻ ഒരു കേക്കും കൂടി കാണിക്കാം. അപ്പോൾ ഈ ഒരു കേക്കിൽ ഞാൻ ജസ്റ്റ് ഗ്ലേസ് ഡയറക്റ്റായിട്ട് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഇതിനകത്ത് മൂന്ന് ഡ്രോപ്പ് റെഡ് കളറും ഒരു ഡ്രോപ്പ് ബ്ലൂ കളറുമാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു മെറൂണിഷ് കളർ വന്നത്. എന്നിട്ട് ഫൗണ്ടൻ ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കേക്ക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ, താങ്ക് യു ഫോർ വാച്ചിങ്.